രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. രാമ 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 ഹരേ ഹരേ ഹരേ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമഃ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭുനിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത. ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रीला प्रभुपाद की जय. श्री गुरुदेव की जय. हरे कृष्णा. श्री श्री राधा गोविंद मंदिर अंतरराष्ट्र कृष्णा बौद्ध समिति मंगलूरु
ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് 18ാമത്തെ ശ്ലോകം വരെ നല്ല പ്രഭു എടുത്തല്ലേ? ഹരേ കൃഷ്ണ. നമുക്ക് 19 അല്ലേ? അതെ 19. അതില് 18ാമത്തെ ശ്ലോകമാണ് നമ്മള് എന്നും പ്രാർത്ഥിക്കുമ്പോ ചൊല്ലണത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി നൈഷ്ടകി. അതായത് നിത്യേനയുള്ള ഭാഗവത ശ്രവണം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്ന, അതായത് ഭാഗവതനും ഭാഗവതവും, അതാണ് അതില് പ്രധാനപ്പെട്ട പോയിന്റ്. ഭാഗവതനും സേവിക്കണം, അതുപോലെ തന്നെ ഭാഗവതൻ. ആരാണ് ഭാഗവതൻ? ഭക്തൻ, മുക്താത്മാവ് എന്ന് വെച്ചാല് അവര് ഭഗവാനെ കണ്ടറിഞ്ഞവരാണ്. അപ്പൊ അവര് ഗ്രന്ഥ ഭാഗവതവും ഭക്തഭാഗവതവും, അതാണ് പ്രാധാന്യം. ഈ ഇരുഭാഗവതവും മതിയായ പരിഹാരമാകുന്നു. എന്താവാനായിട്ട്? നമ്മള് ആത്മസാക്ഷാത്കാര മാർഗത്തിലെത്താൻ. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഗ്രന്ഥ ഭാഗവത സന്ദേശങ്ങൾ വ്യക്തി ഭാഗവതനിൽ നിന്ന് സ്വീകരിക്കണം. എന്താണ്? ഗ്രന്ഥ ഭാഗവത സന്ദേശങ്ങൾ വ്യക്തി ഭാഗവതനിൽ നിന്ന് സ്വീകരിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇരു ഭാഗവതരുടെയും സംയോഗം ഒരു അഭിനവ ഭക്തന് അധികതരമായ നേട്ടം ഉണ്ടാക്കുന്നു. അതാണ് നമ്മൾക്ക് നേട്ടം എന്ന് വെച്ചാല് സാമ്പത്തിക നേട്ടമല്ല പറയണത്. നമ്മുടെ മനസ്സ് ഭഗവാനിലേക്ക്, ഭക്തിയോഗത്തിലേക്ക് ഒരു ഭക്തനായിട്ട് നമ്മൾ തീരണം. ഇപ്പൊ നമ്മൾ ഭക്തരാണെന്നൊക്കെ വെറുതെ പറയാണ്. ഒരു ഭക്തൻ എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്ക് ഓരോ ക്ലാസ് കഴിയുമ്പോൾ മനസ്സിലാകും. അപ്പൊ നമ്മൾക്കറിയാം നമ്മൾ ഏത് തലത്തിലെത്തി എന്നുള്ളത്. ഏറ്റവും ആദ്യത്തെ പോയിന്റ് എന്താ? ദേഷ്യം കുറയ്ക്കുക. എല്ലാവരോടും ദേഷ്യം കുറയ്ക്കുക. എന്തിനാ ദേഷ്യപ്പെടണ? ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം? നമ്മളിരുന്ന് വിഷമിക്കാന്ന് മാത്രം. അപ്പൊ ആ ദേഷ്യം കുറയ്ക്കുമ്പോഴാണ് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നുക. അല്ലെ പറയും, ഇതൊക്കെ പഠിച്ചിട്ട് നിനക്ക് എന്ത് കാര്യം, നീ ചൊവ്വാണല്ലോ എന്ന് ചോദിക്കും. അല്ലേ? എന്നോട് കേൾക്കണ്ടോ മാതാജി? അപ്പൊ കൊറേ ബുക്ക് കൊടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. ആദ്യം അവനാ സ്വഭാവം എന്ന് പറയും. അപ്പൊ നമ്മൾക്ക് പറയാനൊന്നുമില്ല ഉണ്ടാവും. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ തദാ രജസ്തമോ ഭാവ കാമലോഭാദയസ്തയേ. എന്താണ് അവിടെ? കാമലോഭാദയസ്തയേ ചേത ഏതൈരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസിദ്ധതി. എന്താണ്? തദാ രജസ്തമോ ഭാവ സത്യേ പ്രസിദ്ധതി. കൂടി നോക്കാം. തദാ രജസ്തമോ ഭാവ കാമലോഭാദയസ്തയേ ഏതൈരനാവിദ്ധം സ്ഥിതം നമ്മൾക്ക് അത് വിവർത്തനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചൊല്ലിക്കാട്ടോ. ഹരേ കൃഷ്ണ. നമുക്കൊന്ന് മനസ്സിലായിട്ട് ചൊല്ലിയാലേ അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. തഥാ അവസരത്തെ രജഹ രജോഗുണത്തിൽ തമഹ തമോഗുണം ഭാവ അവസ്ഥ കാമ കാമവും ആശയും. കാമവും ആശയും. കാമം എന്ന് പറഞ്ഞാല് ശരിക്കും ആഗ്രഹം. അത് എല്ലാം കിട്ടണമെന്ന് എല്ലാം കൂടെ കൂടുമ്പോ അത്യാഗ്രഹം ആവുമ്പോഴാണ് കാമ
അത് ലോഭായിട്ട് പോരാ. ലോഭം അഭിലാഷം ആഗ്രഹം വേണം, പക്ഷെ എല്ലാം എനിക്ക് തന്നെ എന്നുള്ളത് വരുമ്പോ അത് ലോഭാവും. കാമ, ലോഭ, അഭിലാഷം, അതെനിക്ക് കിട്ടിയേ തീരുള്ളൂ എന്നുള്ള ഒരു ഇത് വരുമ്പോ അഭിലാഷം. അഭിലാഷമാണ്. ആദയഃ മുതലായവ കാമ, ലോഭ, ദയ, ആദയ, ലോഭ, ആദയ, മുതലായവ. അപ്പൊ നോക്ക്, തഥാ അയവസരത്തിൽ രജസ്തമോ ഭാവ, രജോ ഗുണവും തമോ ഗുണവും വരുന്ന അവസ്ഥയില് കാമവും ആശയും മുതലായവ ഒക്കെ നമ്മുടെ മനസ്സിൽ വരും. ഛേദ മനസ്സില് വരും. കാമവും ലോഭവും അതൊക്കെ മുതലായവ വരും. ഇനി ഛേദഃ മനസ്സ് അവയാൽ അനാവിദ്ധം ബാധിക്കപ്പെടാതെ, നമ്മൾക്ക് നമ്മളുടെ മനസ്സിൽ ഇതൊന്നും ബാധിക്കപ്പെടാതെ വരണം എന്നുണ്ടെങ്കിൽ സ്ഥിതം ഇരുന്നു. ഏത് ഗുണത്തിൽ വരുന്നാല്? സത്വഗുണത്തിൽ വന്നാല് പ്രസീദതി സംതൃപ്തരായി. അപ്പൊ നമ്മുടെ മനസ്സിൽ ഒരു വെളിച്ചം വരും. ഈ അസൂയയും കുശുമ്പും ആഗ്രഹങ്ങളൊക്കെ പോയി കഴിയുമ്പോള് നമ്മള് സത്വഗുണത്തിലെത്തും. അപ്പൊ നമ്മുടെ ഉള്ളില് മനസ്സില് ഒരു വെളിച്ചം വരും. ആ വെളിച്ചം വരുമ്പോള് ആര് വന്നിരിക്കും? വന്നിരിക്കും. ഭഗവാൻ വാസമുറപ്പിക്കും. അപ്പൊ ദേഷ്യവും കുശുമ്പും അസൂയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചാല് നമ്മള് ഭക്തരായി തീരും. അതാണ് പറയണത്. അപ്പൊ നോക്ക, നമുക്ക് തഥാ രജസ്തമോ ഭാവ കാമലോപാദയശ്ചേതൈരനാവിദ്ധം സീദതി. ഇനി നമുക്ക് വിവർത്തനം ഒന്ന് നോക്കാം. പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത പ്രേമയുക്ത സേവനം, അതായത് ഭഗവാനെ മനസ്സിൽ അങ്ങോട്ട് പ്രതിഷ്ഠിക്കുക, ഹൃദയത്തിൽ സ്ഥാപിതമായ ശേഷം ആര് പറഞ്ഞാലും അതിൽ നിന്ന് മാറാതെ സ്ഥിരമായിട്ട് ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിക്കുക. അപ്പൊ എന്തുവരും? രജോ തമോ ഗുണ ഫലങ്ങളായ ഭോഗേശ്ച, കാമം, അഭിലാഷം എന്നിവ ഹൃദയത്തിൽ നിന്നും അപ്രത്യക്ഷമാകും. ഇതെല്ലാം ഹൃദയത്തിൽ നിന്നും മാറും. അനന്തരം ഏത് ഗുണത്തിൽ വരും? സത്വഗുണത്തിൽ അധിഷ്ഠിതമാകുന്ന ഭക്തൻ പരിപൂർണ സന്തോഷവാനായി തീരുന്നു. അപ്പോ അങ്ങനെ വരുമ്പോള് ആ ഭക്തന് ഒരു സന്തോഷം വരും. എപ്പോഴാണ്? ഭഗവാൻ ഉള്ളിൽ അവിടെ ഇരിക്കണം. അപ്പൊ പിന്നെ വേറെ ഒന്നിന്റെ ആവശ്യമില്ല, ഒന്നിനോടും ആഗ്രഹമില്ല. ഒന്നിനോട് ആഗ്രഹമില്ലാത്തത് എങ്ങനെയാണ്? വിരക്തി വരും, അല്ലെ? ബാക്കി ഒന്നിനെ പറ്റിയും ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വരും. അപ്പൊ നിരന്തര സജ്ജന സംസർഗത്തിലൂടെ, നമ്മ നേരത്തെ പറഞ്ഞു ഭാഗവതവും പിന്നെ ആരും കൂടിയാണ്? ഭാഗവതൻ. അപ്പൊ അതാണ് സത്സംഗം എന്ന് പറയുന്നത്. നമ്മള് ധാമത്തിലും ഒക്കെ പോയി കഴിയുമ്പോ കുറേ ഭക്തന്മാരായിട്ട് നമ്മൾ പരിചയപ്പെടും. ഇപ്പൊ ഒരു ക്ലാസ്സിൽ തന്നെ, ഈ ക്ലാസ്സിലുള്ള ഒരു എന്താണ്, ഇന്ന് സത്സംഗത്തില് ഓടി വന്ന ഒരു മാതാജി കേറിയിട്ടുണ്ടാവോ? ഹരികൃഷ്ണ ഗീത മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ എന്നിട്ട് പറയും, മാതാജി ഞങ്ങൾക്ക് ക്ലാസ് എടുക്കേണ്ടത്. അപ്പോഴാണ് ഞാൻ അറിയണത്. അപ്പൊ എവിടെയെങ്കിലും വെച്ച് ഭഗവാൻ അവരെ കൂട്ടിമുട്ടിക്കും. അപ്പോ പറഞ്ഞു, ഗീത മാതാജി പറഞ്ഞു, ഞാൻ ഇത് ഓൺ ചെയ്യാറില്ല മാതാജി എന്ന് പറഞ്ഞു. ഓൺ ചെയ്യണം. ഏതായാലും നമ്മളൊരു വൃത്തിയായിട്ടുള്ളൊരു വേഷത്തിൽ ഇരുന്നാൽ എന്തായാലും വൈകിട്ട് ഭാഗവതത്തിന് മുന്നിൽ വരിക. അപ്പൊ ഒരു അരമണിക്കൂറുള്ളത് അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് വെക്കണം. എന്ത് ഇത് അവിടെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, മ്യൂട്ട് ചെയ്ത് വെച്ചാൽ മതി.
മ്യൂട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ ആർക്കും ഒരു ശല്യമില്ല. അതില് ശ്രദ്ധിച്ച് ഒന്ന് ഇരിക്കുക ഒരു അരമണിക്കൂർ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടി മതി എന്നുള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. സ്വാഭാവിക വ്യവസ്ഥാപിത അവസ്ഥയിൽ ആത്മീയ ആനന്ദത്തിൽ പരിപൂർണ തൃപ്തനാകുന്നു. ഈ അസ്തിത്വാവസ്ഥയാകുന്നു ബ്രഹ്മഭൂത അഥവാ ആത്മാനന്ദി അഥവാ സ്വയം സംതൃപ്ത അവസ്ഥ. എന്താണ്? നമ്മളെ ഈ ലോകത്തിൽ തളച്ചിടുന്നതാണ് ഏത് ഗുണങ്ങള്? രജോ ഗുണം, തമോ ഗുണം തമോ ഗുണം ആ തമോ ഗുണവും അതിന്റെ പ്രവർത്തന ഫലമായിട്ടുണ്ട് എന്താവും? കാമം, ലോഭം, മദം, മാത്സര്യം. ഈ 4 നമ്മുടെ ശത്രുക്കള്. ഏതൊക്കെ? കാമം, ലോഭം, മദം, മാത്സര്യം. കാമം നമുക്ക് എല്ലാവരും എന്താണ്? ആസക്തി വരുന്നു. അത് കൂടുമ്പോൾ എന്താവും? അത്യാഗ്രഹം പോലെയാവും. അപ്പൊ അത് കിട്ടിയില്ലെങ്കിലോ മദവും മാത്സര്യവും ആകും. അപ്പൊ ആ 4 ദുർഗുണങ്ങള്. അതെന്താണ്? ദുർഗുണങ്ങളാണ്. നമുക്ക് ആവശ്യമില്ലാത്ത വിഷമങ്ങൾ തരണയാണ്. അപ്പൊ ദുർഗുണങ്ങള് നമ്മെ ബാധിക്കാതെ സജ്ജന സംസർഗം കൊണ്ട് അത് ബാധിക്കാതെ പതുക്കെ പതുക്കെ നമ്മൾ സത്വഗുണത്തിൽ എത്തിച്ചേരും. പെട്ടെന്നൊന്നും വരുന്നില്ല. ഭഗവാന്റെ ഒരു കാരുണ്യവും കൂടി വേണം. അപ്പൊ പതുക്കെ പതുക്കെ സത്വഗുണത്തിൽ എത്തി വരുമ്പോ നമ്മുടെ മനസ്സൊന്ന് തെളിയും. നമുക്ക് തന്നെ തോന്നും. ഇപ്പൊ അസൂയൊക്കെ കണ്ട് മാറുമ്പോള് നമ്മുടെ മനസ്സ് തെളിയും. അപ്പോൾ ഭഗവാൻ മനസ്സിൽ കുടികൊള്ളുന്നു. അപ്പൊ ഭഗവാൻ മനസ്സിൽ കുടികൊള്ളുമ്പോഴാണത് ചിത്ത സന്തോഷം, മനസ്സിലൊരു സന്തോഷം. അപ്പൊ ആഗ്രഹവും അത്യാഗ്രഹവും ദേഷ്യവും മത്സരബുദ്ധിയൊക്കെ ഏത് സ്വഭാവമാണ്? തമോ ഗുണികൾക്കുള്ളതാണ്. അപ്പൊ അത് മാറ്റി വയ്ക്കണം. ഇനി അലസനായ വിഡ്ഢി അജ്ഞതാവസ്ഥയിലാണ്. ഇങ്ങനെയൊക്കെ ഉള്ളവര് അജ്ഞത, അറിവില്ല അവർക്ക്. അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. നേരെ മറിച്ച് സ്വയം തൃപ്തനായ ആത്മാനന്ദി. എന്താണ് ആത്മാനന്ദി? കുഴിമന്തി ഒന്നല്ല കേട്ടോ. എന്താണ് ആത്മാനന്ദി എന്ന് വെച്ചാൽ? എന്താ? ആത്മാവിൽ ആനന്ദം കൊള്ളുന്നവൻ. ആത്മാവിൽ ആനന്ദം കൊള്ളുക. ആത്മാനന്ദി ഭൗതിക അസ്തിത്വത്തിന് ഉപരിയായ അതീന്ദ്രിയ അവസ്ഥയെ പ്രാപിക്കുന്നു. ഭൗതികതയിൽ നിന്നൊക്കെ ഒന്ന് പൊങ്ങി അതീന്ദ്രിയതയിലേക്ക് എത്തും. ഭക്തിയുത സേവനം നിഷ്ക്രിയാവസ്ഥയല്ല. ആത്മാവിന്റെ നിർവിഘ്നവും നിഷ്കളങ്കവുമായ പ്രവർത്തനം കർമ്മമാകുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു കുറ്റമില്ലാത്തൊരവസ്ഥയിൽ വരും. ഭഗവാൻ നോക്കിക്കോളും നമ്മൾ കർമ്മം ചെയ്യാം. ഭൗതിക വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയാൽ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ അശുദ്ധമാക്കപ്പെടും. അപ്രകാരം രോഗഗ്രസ്തമായ പ്രവർത്തനങ്ങൾ, ഇതാണ് രോഗങ്ങളൊക്കെ വരുത്തുന്ന കാരണം. ഭോഗേച്ഛ, കാമം, അഭിലാഷം, അലസത, വിഡ്ഢിത്തം, നിദ്ര എന്നീ രൂപങ്ങളിൽ പ്രകടമാവുകയും ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ ഇരിക്കാത്തവരൊക്കെ എന്തിന്റെ മുന്നിലിരിക്കുന്നുണ്ടാവും? ടിവിയുടെ മുന്നിലിരുന്ന് കണ്ണീര് ഒഴുക്കുന്നുണ്ടാവും. ഉയ്യോ എന്നാലും അങ്ങനെ ശരിയെന്ന് പറഞ്ഞ കണ്ണീര് ഒരു കാര്യമില്ല. വെറുതെ വിഷമിച്ച് പിന്നെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും വരുമ്പോ ഇന്നതിൽ കണ്ടിട്ടുണ്ട്, അപ്പൊ ഇത് തന്നെ ആവുള്ളൂ എന്നുള്ളത് നമ്മുടെ അങ്ങനെ തീരുമാനിക്കുകയാണ് ചെയ്യണേ. അപ്പൊ അസൂയം ഇതൊക്കെ നമ്മളെ മനസ്സിൽ കുത്തി നിറച്ചിട്ടാണ് കിടന്നുറങ്ങുക. നേരം വെളുക്കുമ്പോ അതെല്ലാം ആരെയാണോ ആദ്യം കാണുന്നത് അവരെ മേത്ത് കണ്ടിടും. അപ്പൊ അങ്ങനെയാണ് നമ്മള് വെറുതെ സമയം നഷ്ടപ്പെടുത്തണ. 1.5-2 കൊല്ലായിട്ടും 2 കൊല്ലല്ല 10 കൊല്ലായിട്ടും പ്രസവിക്കാത്തവരൊക്കെ ഉണ്ടാവും അതില്, അല്ലെ? അതൊക്കെ കണ്ടിട്ട് നമ്മള് തൽക്ഷണം ഭക്തൻ സത്വഗുണത്തിൽ സ്ഥാപിതനാകുകയും വാസുദേവ പദവിയിലേക്ക്, നമ്മള് വാസുദേവ പദവിയിലേക്ക് അഥവാ ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരത്തക്ക വിധം അതിരേകമായി പുരോഗതി പ്രാപ്തമാവുകയും ചെയ്യുന്നു. ഈ ശുദ്ധ സത്വാവസ്ഥയിൽ മാത്രമേ ഒരാൾക്ക് ശുദ്ധ ഭഗവത് പ്രേമം എന്ന മാർഗത്തിലൂടെ സദാ കൃഷ്ണനുമായി എല്ലാവിധത്തിലും യോജിപ്പിലെത്താൻ സാധ്യമാകുകയുള്ളൂ. അപ്പൊ നമ്മളുടെ മനസ്സിൽ ഭഗവാൻ ഓരോരോ കാര്യങ്ങള് പറഞ്ഞു തരും. ശരി എന്ന് പറഞ്ഞ, പക്ഷെ നമ്മൾ എന്നാലും കേൾക്കൂല. ആ പറയണ പരമാത്മാവിന്റെ വാക്ക് നമ്മൾ കേൾക്കില്ല.
പിന്നെയും കുറെ കഴിഞ്ഞിട്ട് അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മ ഓടും അല്ലെ. എന്തേലും അടുപ്പത്ത് തന്നെ നമ്മുടെ കർമ്മത്തിൽ തന്നെ നമ്മള് അടുപ്പത്ത് എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരും അടുപ്പത്ത് ഇന്നത് ഇരിക്കണ്ട കേട്ടാ എന്ന് ഓർമ്മിപ്പിക്കും. പക്ഷെ നമ്മൾ പിന്നെയും അത് ശ്രദ്ധിക്കാതിരിക്കും. കുറച്ച് കഴിയുമ്പോ പിന്നെ ഒരു പ്രാവശ്യം കൂടി പറയും അപ്പോഴും പോവില്ല. പിന്നെ മണം കേൾക്കുമ്പോഴേ നമ്മൾ ഓടുള്ളൂ. അപ്പൊ അതുപോലെ ആണ്. അപ്പൊ ഭഗവാൻ എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം അതോടുകൂടി നമ്മൾ ഓരോ ദിവസം കഴിച്ചു കൂട്ടുക. സദാ കൃഷ്ണനുമായി എല്ലാ വിധത്തിലും യോജിപ്പിലെത്താൻ സാധ്യമാകുള്ളൂ. ഈ ശുദ്ധ സത്വാവസ്ഥയിൽ മാത്രമേ ഒരാൾക്ക് ശുദ്ധ ഭഗവത് പ്രേമം എന്ന മാർഗത്തിലൂടെ സദാ കൃഷ്ണനെ ദർശിക്കുവാൻ കഴിയുള്ളൂ. ഒരു ഭക്തൻ സദാ എപ്പോഴും ശുദ്ധ സത്വഗുണത്തിലാകുന്നു. ആകയാൽ അദ്ദേഹം ആർക്കും ഉപദ്രവം ഉണ്ടാക്കുന്നില്ല. എന്നാൽ അഭക്തൻ എത്ര വിദ്യാസമ്പന്നനായിരുന്നാലും സദാ ഉപദ്രവകാരിയാണ്. ഭക്തൻ വിഡ്ഢിയോ അഥവാ വിവേചന ശക്തിയില്ലാത്തവനോ വികാര തീവ്രനോ അല്ല. ഒരു ഭക്തന്റെ മുഖം കണ്ടാൽ നമുക്കറിയാലേ, വളരെ നിഷ്കളങ്കമായ ചിലരെ മുഖം കാണുമ്പോൾ നമുക്കറിയാം അത് ശുദ്ധ ഭക്തനായിരിക്കും, അല്ലെ മുക്താത്മാവായിരിക്കും. എല്ലാ ആൾക്കാരും നമ്മൾ കാണുന്നവരല്ല, പക്ഷെ ഒരു പ്രത്യേകത ഉണ്ടാവും. അഥവാ ആസക്തിയുള്ളവർക്ക് എന്താണ്, അവർ ബാഹ്യവസ്ത്രധാരണത്താൽ ഭഗവത് ഭക്തരായി സ്വയം പ്രദർശിപ്പിക്കുന്നു. ആര്? ഉപദ്രവകാരികൾക്കും വിഡ്ഢികൾക്കും വികാര തീവ്രത അഥവാ ആസക്തിയുള്ളവർക്കും ഭഗവത് ഭക്തരാവാൻ സാധ്യമല്ല. എന്നിരിക്കെ അവർ ബാഹ്യ വസ്ത്രധാരണത്താല് ഭഗവത് ഭക്തരായിട്ട് സ്വയം പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്യും. ഭഗവാന്റെ സർവ നല്ല ഗുണങ്ങളാലും സർവഥാ യോഗ്യനാകുന്നു ഒരു ഭക്തൻ. പരിമാണത്തിൽ അത്തരം യോഗ്യതകൾ വ്യത്യാസപ്പെട്ടിരിക്കാം. പരിമാണം എന്ന് വെച്ചാൽ അളവ്. ചിലർക്ക് പലർക്കും പല ഗുണങ്ങളെ എറിയും കുറഞ്ഞിരിക്കും. എന്നാൽ ഗുണപരമായി ഭഗവാനും ഭഗവത് ഭക്തനും ഏകരാണ്, അഭിന്നരാണ്. ഏകർ എന്ന് വെച്ചാൽ ഒന്ന് തന്നെയാണ്. ജീവാത്മാവ് പരമാത്മാവിന്റെ ഒരു പാർട്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളിലുള്ളത് സത്വഗുണമുണ്ട്. നമ്മളത് കൂടുതൽ കൂടുതൽ വളർത്തി പ്രകാശിപ്പിക്കണം. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഒന്നുകൂടി ശ്ലോകം വായിക്കുമ്പോൾ അത് മനസ്സിലാവും. ഹരേ കൃഷ്ണ. തദാ രജസ്തമോ ഭാവ കാമലോഭാദയശ്ചയേ ഛേദയേദൈരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. എന്താണ്? പ്രേമയുക്ത സേവനം, നിരന്തര സഞ്ജന സമ്പർക്കത്തിലൂടെ മനസ്സ് ഭഗവാനിൽ ഉറച്ചാല് ഈ ലോകത്തിൽ നമ്മെ തളച്ചിടുന്ന എല്ലാ രജോ ഗുണവും തമോ ഗുണവും അതിന്റെ പ്രവർത്തനത്താൽ ഉണ്ടാകുന്ന കാമം, ലോഭം, മതം, മാത്സര്യം, ഇതെല്ലാ ദുർഗുണങ്ങളും നമ്മളെ വിട്ടുപോരും. ആ സജ്ജന സംസർഗം കൊണ്ട് നമ്മെ ബാധിക്കാതെ അത് ഈ തമോ ഗുണവും രജോ ഗുണവും ബാധിക്കാതെ നമ്മളെവിടേക്ക് എത്തും? സത്വഗുണത്തിലേക്ക് എത്തും. അപ്പോഴ് ഭഗവാൻ മനസ്സിൽ കുടികൊള്ളും. ഉള്ളിൽ നിന്ന് ഒരു സന്തോഷം വരും ചിത്തത്തില്. അപ്പൊ ഭഗവാന്റെ ആ സത്വഗുണ സ്വഭാവം നമ്മളും കാണിക്കാൻ തുടങ്ങും. ഹരേ കൃഷ്ണ. ഇനി ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം പ്രസന്ന മനസോ ഭഗവൽ ഭക്തിയോഗദഃ ഭാഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. ഇത് വായിച്ചു നോക്കുമ്പോ തന്നെ നമുക്ക് കഴിഞ്ഞ ശ്ലോകം മനസ്സിലായവർക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവും. ഏവം പ്രസന്ന മനസ്സോ, അപ്രകാരം പ്രസന്ന മനസ്സോടുകൂടി ഭഗവൽ ഭക്തിയോഗദഃ, ഭഗവാനെ ആ ഭക്തിയുത സേവനത്തെ, ഭക്തിയോഗം എന്ന് വെച്ചാല് ഭക്തിയിൽ ഭഗവാനിൽ ഉണ്ടാവുന്ന യോഗ. ഏവം പ്രസന്ന മനസ്സോ ഭഗവൽ ഭക്തിയോഗദഃ ഭാഗവത് തത്വവിജ്ഞാനം. ഭഗവാനെ സംബന്ധിച്ച് അല്ലെ പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ചുള്ള ജ്ഞാനം. മുക്തസംഗസ്യ,
സ്വതന്ത്രമായി ആ സംസർഗത്തിലൂടെ ഫലത്തിലായിത്തീരുന്നു. ജായതേ ഫലത്തിലായിത്തീരുന്നു. നോക്ക, ഏവം അപ്രകാരം പ്രകാരം പ്രസന്ന പ്രേരിപ്പിക്കുന്നു മനസ്സ മനസ്സിനെ മനസ്സോ സേവനം എല്ലാരോടും മ്യൂട്ട് ചെയ്യാൻ പറയും. മനസ്സോ ഭഗവത് ഭക്തി യോഗതഃ ഭാഗവതത്വ വിജ്ഞാനം ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യാട്ടാ, അർത്ഥമൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യ. യോഗതഃ സമ്പർക്കത്താൽ ഭാഗവത് ദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച് തത്വ ജ്ഞാനം അല്ലെ വിജ്ഞാനം ശാസ്ത്രീയമായത് മുക്ത സ്വതന്ത്രമായി സംഘസ്യ സംസർഗത്തിലൂടെ ജായതേ ഫലവത്തായി തീരുക. വിവർത്തനം നോക്കാം. അപ്രകാരം ശുദ്ധ സത്വഗുണത്തിൽ, നമുക്ക് കഴിഞ്ഞ ശ്ലോകത്തിന്റെ ബാക്കിയായിട്ടാണത്. അപ്രകാരം ശുദ്ധ സത്വഗുണത്തിൽ സ്ഥാപിതമാകയാൽ ഭഗവത് ഭക്തിയുത സേവന സമ്പർക്കത്തിലൂടെ ഉത്തേജിതനായ മനസ്സോടുകൂടിയ ഒരാൾ സമസ്ത ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമായിട്ട് എന്താവും? മോക്ഷാവസ്ഥയിൽ, എല്ലാത്തിനും സത്വഗുണം ഏറി വരുമ്പോൾ മോക്ഷാവസ്ഥയിൽ പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച ഉത്തമ ശാസ്ത്രീയ ജ്ഞാനം നേടുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് ശരിക്കുള്ള ശാസ്ത്രീയ ജ്ഞാനം. അല്ലാണ്ട് നമ്മൾ കുറെ ഡിഗ്രി എടുത്ത് ഇത് ജോലിയായിരുന്നു എന്നും പറഞ്ഞിട്ടൊന്നും അതൊന്നും ശാസ്ത്രീയമായിട്ടുള്ളൊരു ജ്ഞാനമല്ല. ഉത്തമ ശാസ്ത്രീയ ജ്ഞാനം നേടണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് വേണം. നമ്മ ശരീരമല്ല, നമ്മൾ മനസ്സാണ്. ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിലെ നാഥൻ. ഭഗവാന്റെ ഒരു കാരുണ്യം കിട്ടിയിട്ട് നമ്മൾ ഈ ജന്മ മുക്തി നേടണം എന്നുള്ളത് ഒരു അറിവ് നമ്മൾക്ക് വരണം. അപ്പൊ ഒന്നുകൂടി നോക്കാം. ഏവം പ്രസന്ന മനസ്സോ ഭഗവൽ ഭക്തിയോഗതഃ, ഭക്തിയോഗത്തിൽ ഉറച്ചു നിൽക്കണം മനസ്സാവണം. ഭാഗവത് തത്വവിജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്. വിജ്ഞാനം അത് ഭഗവത്ഗീതയിൽ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എന്താണ് ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം? വിജ്ഞാനം ശാസ്ത്രീയമായത്, വിജ്ഞാനം ശാസ്ത്രീയമായത്. ജ്ഞാനം അറിവ്. ഞാൻ ഒരു ഗുരുവിൽ നിന്ന് കിട്ടുന്ന അറിവ്, ആത്മീയമായ അറിവ്. വിജ്ഞാനവും അറിവ്, വിജ്ഞാനം ഗുരുവിൽ നിന്ന് കിട്ടുന്ന ഇല്ല. അറിവ് വിജ്ഞാനം നമ്മൾ ചെയ്യുന്നത്. യെസ്, അതാണ് കറക്റ്റ്. നമ്മളത് പ്രവൃത്തിയിലൂടെ തെളിയിക്കുമ്പോൾ അത് വിജ്ഞാനമാണ്. ഇപ്പൊ നമുക്കറിയാം, ചായ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പഞ്ചസാര വേണം, ചായയില വേണം, ഇതൊക്കെ അറിയാം. പക്ഷെ അത് ചായ ഉണ്ടാക്കി കഴിഞ്ഞാലാണ് അത് വിജ്ഞാനായി മാറുക. മനസ്സിലായില്ലേ? അപ്പൊ ജ്ഞാനം വിജ്ഞാനം. നമ്മൾക്ക് കുറെ ബുക്കുകളൊക്കെ വായിച്ച അറിവുണ്ട്. പക്ഷെ അത് നമ്മുടെ പ്രവൃത്തിയിലല്ലേ, ജീവിതത്തിൽ അത് കാണിക്കണം, പ്രവർത്തിച്ച് കാണിക്കണം. അതുകൊണ്ടാണ് ആചാര്യൻ. ആചരിക്കുന്നവനാണ് ആചാര്യനാണ്, അല്ലെ? അപ്പൊ തത്വജ്ഞാനം വിജ്ഞാനം ശാസ്ത്രീയമായ എന്ന് വെച്ച് പറഞ്ഞാൽ അത് പ്രവൃത്തിയിലൂടെ കാണിക്കുമ്പോളെ മുക്ത സ്വതന്ത്രമായി. അപ്പൊ ഉത്തേജനായ മനസ്സോടുകൂടി ഒരാൾ സമസ്ത ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമായിട്ട് മോക്ഷാവസ്ഥയിൽ പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച ഉത്തമ ശാസ്ത്രീയ ജ്ഞാനം നേടുന്നു. ഇനി ഭാവാർത്ഥം നോക്കാം. ഭഗവത്ഗീത 7.3. പങ്കജാക്ഷി മാതാജി, ഏതാ ശ്ലോകം? ജ്ഞാനവിജ്ഞാന യോഗം. ശ്ലോകം മനുഷ്യാണാം സഹസ്രേഷു കച്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കച്ചിന്മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒരാൾ പോലും എന്നെ തികച്ചും അറിയുന്നതുമില്ല. ഹരേ കൃഷ്ണ മാതാജി. അതാണ്. ഇപ്പൊ നമ്മള് കുറേ ആൾക്കാർ നമ്മുടെ ക്ലാസ്സിൽ ചേരും, പക്ഷെ പലരും വിട്ടുപോകും. എന്താ കാരണം?
ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഭഗവാനെ കുറിച്ച് അറിയാനോ ആ സമയം എന്തിനാ വെറുതെ കളയണേ എന്ന് വിചാരിച്ചുകൊണ്ട് അത് തന്നെ അവര് അതെ അതെ മാതാജി വേറെ എന്തെങ്കിലും എന്തെല്ലാം ചെയ്യാണ്ട് നിങ്ങൾക്കൊന്നും ഒരു പണിയില്ലാത്ത ഒരു ഇതിന്റെ മുന്നിൽ ഇരിക്കണം എന്നുള്ളൊരു മട്ടിയില് അവര് പോകും അല്ലെ. ഇപ്പൊ നമ്മൾക്ക് ഒക്ടോബർ 6-ാം തീയതി നമ്മുടെ പുതിയ ഭഗവത്ഗീത ക്ലാസ് തുടങ്ങണം. ഭഗവത്ഗീതയാണ് നമുക്ക് എത്ര പഠിച്ചാലും പിന്നെയും മതിയാവില്ല പഠിക്കുമ്പോ പുതിയ പുതിയ അറിവുകൾ കിട്ടും. അപ്പൊ ഇതില് ക്ലാസ്സിലുള്ളവരായാലും ആർക്കൊക്കെ താല്പര്യം ഉണ്ടെന്ന് വെച്ചാല് ക്ലാസ്സിൽ കയറിയിരിക്കാം, ക്ലാസ്സിൽ കയറാം. പിന്നെ അപ്പൊ നിങ്ങളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു സന്തോഷം വേറെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാര് അത്രയും ഇഷ്ടത്തോട് കൂടിയിട്ടാണ് നമ്മൾ മാതാജി അത് 6:30 6:30 നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിന്റെ സമയം അല്ല, ആദ്യത്തെ ക്ലാസ്സിന്റെ അല്ല, 6:30 തുടങ്ങി 7:30 വരെ. അത് കഴിഞ്ഞിട്ട് വേണം ഇത് എടുക്കാൻ. അപ്പൊ എപ്പോഴാ മാതാജി 4th ലെവലിന്റെ ക്ലാസ്? ഫോർത്ത് ലെവല് ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ഉള്ളൂ മാതാജി. ഭഗവാൻ അനുഗ്രഹിക്കണേ, അത് ആഴ്ചയില് ഒരു ക്ലാസ് കൂടി എടുക്കാം. ഭഗവാൻ അനുഗ്രഹിക്കണം. മൺഡേ അത് തിങ്കളാഴ്ച മാത്രമല്ലേ ഉള്ളൂ. ടൈം എപ്പോഴായിരിക്കും മാതാജി? സമയം കഴിഞ്ഞു. ഓക്കെ സമയം ഓക്കെ, കഴിഞ്ഞു മാതാജി. സോറി. ഹരേ കൃഷ്ണ. അപ്പൊ ഭാവാർത്ഥം നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ. ഇല്ലല്ലോ. ഹരേ കൃഷ്ണ യേശ മാതാജി, ഇന്ന് ക്ലാസ് കൃപാസുഖ്യവജ ഇല്ല. പരിധാന ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ മാതാജി. നമോ നമ. മാതാജി എടുത്തോളൂ. മാതാജി ഇന്ന് ക്ലാസ് ഇല്ലെന്ന്. ഇന്ന് ക്ലാസ് ഇല്ലേ? ഇല്ല ഭാവാർത്ഥം കംപ്ലീറ്റ് ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. സന്തോഷം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ത്യ പാകിസ്ഥാൻ കളി നടക്കുകയാണ് മാതാജി. നടന്നുകൊണ്ടിരിക്കുക ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ്. ഇത് കഴിഞ്ഞിട്ട് പോയി നോക്കാം പ്രഭു. നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് നല്ല അടി കിട്ടേണ്ട സ്വഭാവമൊക്കെ ഉണ്ട് കയ്യില്. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത 7.3 പറയുന്നത് അതാണ്. പലവർക്കും ഭഗവാന്റെ അവസരം കിട്ടിയാലും ഭഗവാന്റെ കാരുണ്യം ഇല്ലാത്തത് കൊണ്ടാണ് അവര് വിട്ടുപോണത്. അപ്പൊ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ്സിൽ ഇരിക്കാത്തവരെ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു 5 ആളെങ്കിലും നമ്മള് ഈ ഒരു പാതയിലേക്ക് കൊണ്ടുവരിക. അതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം. അപ്പൊ ഭഗവാന്റെ ഇത് നോക്കി, ഇതിന് യാതൊരു ഫീസും ഇല്ല, ഒന്നുമില്ല അല്ലെ. അപ്പൊ ആർക്കെങ്കിലും നമ്മള് ഒരു കാര്യമില്ലെങ്കിലും 10 ആൾക്കെങ്കിലും ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. ആരെങ്കിലും കയറിക്കോട്ടെ ഏതെങ്കിലും ക്ലാസ്സില്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് 10 ആൾക്ക് എങ്കിലും ഒരു ലിങ്ക് അയച്ചു കൊടുക്കുക. പറ്റണവരൊക്കെ കയറുക. നമ്മൾ മാതാജി കുറെ ആൾക്കാർക്ക് അയച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ ഭഗവാനിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് വിചാരിക്കുക. അത്രേ ഉള്ളൂ നമുക്ക്. അപ്പൊ സദാ ഈ ഭാവാർത്ഥം കഴിഞ്ഞിട്ട് നിർത്താട്ടെ പ്രഭു. ഹരേ കൃഷ്ണ. ശരി മാതാജി. പ്രായണ ജനങ്ങൾ രജോ തമോ ഗുണങ്ങളാൽ നയിക്കപ്പെടുകയാൽ സദാ ഭോഗേശ്ച, എല്ലാം കിട്ടണം എന്നുള്ള ഭോഗം കിട്ടണം, കാമം, അഭിലാഷം, അജ്ഞത, നിദ്ര, ഇതിലൊക്കെ സദാ വ്യാപൃതമായിരിക്കുന്നു. അത്തരം അനേക മൃഗതുല്യര്, മൃഗങ്ങളും ഇത് തന്നെ ചെയ്യണത്, ഭക്ഷണം കഴിക്കുക, സമ്പർക്കത്തിൽ ഏർപ്പെടുക, ഉറങ്ങുക, അങ്ങനെയുള്ളത്. അതുപോലെ മൃഗതുല്യ മനുഷ്യരിൽ പരമാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം മനസ്സിലാക്കുന്നത് ഒരാളോ മറ്റോ ആകുന്നു. 1-2 ആൾക്കാണ് ശരിക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ നിർദ്ദിഷ്ടങ്ങളായ കർമ്മം അനുഷ്ഠിച്ച് ജീവിതം പരിപൂർണമാക്കാൻ ഉദ്യമിക്കുന്നു. നമ്മളും നമ്മുടെ ജീവിതത്തിന്റെ പകുതി നഷ്ടപ്പെടുത്തി, ഇനി ഇല്ല, മുക്കാലും ഒക്കെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. ഇനി ഒരു 1/4 ഭാഗമാണ് നമുക്ക് ആകെ കിട്ടണത്. അപ്പൊ അതുകൊണ്ട് ആ സമയത്തെങ്കിലും മനുഷ്യ ജീവിതം വിജയപ്രാപ്തമാക്കിയ ഒരാൾ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ ശാസ്ത്രീയമായി മനസ്സിലാക്കുന്നു. ശാസ്ത്രീയമായ ശ്രീകൃഷ്ണ വിജ്ഞാനം, ഇവിടെ വീണ്ടും പറയണ വിജ്ഞാനം, ജ്ഞാനം മാത്രമല്ല വേണ്ടത്, വിജ്ഞാനം വേണം. അതെങ്ങനെ? ഭക്തിയുത സേവനത്തിലൂടെ. അതാണ് നേരത്തെ പറഞ്ഞത്, ജ്ഞാനം സേവനത്തിലൂടെ വിജ്ഞാനമാക്കണം. അപ്പോൾ മാത്രമാണ്
ഭഗവാനെ ഗ്രഹിക്കാൻ സാധ്യമാകുമെന്ന് ഭഗവത്ഗീത 18-ാമത്തെ അധ്യായത്തിലെ 55 ഉദ്ബോധിപ്പിക്കുന്നു. സന്യാസത്തിന്റെ ഭക്യാമാമേതി ജാനന്തി പൂർണ്ണതയെ യാവാനിശ്ചാമി തത്വദാ തതോ മാം തത്വദോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഹരേ കൃഷ്ണ. ഭക്തിയുടെ മാതാജി, സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയും. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. നമ്മ ലെവൽ 1-ഉം ലെവൽ 2-ഉം പഠിച്ചപ്പോ ഇത്രയും മനസ്സിലാക്കിയിട്ടല്ല പഠിച്ചത് അല്ലേ? ഇപ്പൊ നമുക്ക് ആ ശ്ലോകം തന്നെ വായിക്കുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും കുട്ടികളൊക്കെ 1-ാം ക്ലാസ്സിൽ വന്ന് ചേരുക. ഈ ഗ്രന്ഥത്തിലും അതേ കാര്യത്തെ മുകളിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഒരു സാധാരണ വ്യക്തിക്കും അല്ലെങ്കിൽ ജീവിത വിജയം പ്രാപ്തമാക്കിയവർക്ക് പോലും പരിപൂർണമായി പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഒരാൾ ഭൗതിക വസ്തുവിന്റെ അല്ല, ആത്മാവിന്റെ ഉൽപ്പന്നമാണ്, നമ്മള് ആത്മാവാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാകുന്നത്. അത് നമ്മൾ മരിച്ചടക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. നമുക്കല്ല. അപ്പോഴത്തേനും ആത്മാവ് വല്ല പട്ടിനെയും പൂച്ചയുടെ ഉള്ളിൽ പോയിട്ടുണ്ടാവും. ഇല്ല മാതാജി. നമ്മളൊക്കെ സ്വർഗത്തിലേയുള്ളൂ. സ്വർഗം വേണ്ട നമുക്ക്. അവിടെ വീണ്ടും സുഖമാണ്. സുഖം അനുഭവിക്കാനാണ് സ്വർഗത്തിൽ പോവുക. ഇനി ആദ്യം വരണ്ടേ മാതാജി? ഗോൽമുഖത്ത് പോയാ മതി. ഭൗതിക വസ്തുക്കളുമായി തനിക്ക് യാതൊരു ഇടപാടുമില്ലെന്ന് മനസ്സിലാക്കുന്ന ഉടൻ ഒരാൾ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്ന് വിരമിക്കുകയും അങ്ങനെ ഒരു ആത്മീയ സത്തയായി ഉത്തേജിതനായി തീരുകയും ചെയ്യുന്നു. ഒരാൾ രജോ തമോ ഗുണങ്ങൾക്ക് ഉപരിയാകുമ്പോഴാണ് ഈ വിജയപ്രാപ്തി സാധ്യമാകുന്നത്. അഥവാ മറ്റൊരു തരത്തിൽ അഭിപ്രായപ്പെടുകയാണെങ്കിൽ ബ്രാഹ്മണീയ യോഗ്യത പ്രാപ്തമാകുന്നു. ബ്രാഹ്മണീയ യോഗ്യത അതായത് മറ്റുള്ളവർക്ക് നമ്മള് അത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അറിവും കൂടി വരണം. ബ്രാഹ്മണൻ സത്വഗുണത്തിന്റെ പ്രതിരൂപമാകുന്നു. സത്വഗുണത്തിലല്ലാത്ത മറ്റുള്ളവർ അവരാണ് ക്ഷത്രിയരോ വൈശ്യരോ ശൂദ്രരോ അല്ലെങ്കിൽ ശൂദ്രരേക്കാൾ നിമ്നരോ ആകുന്നു. സദ്ഗുണ സമ്പന്നമാകിയാൽ മനുഷ്യ ജീവിതത്തിന്റെ ഉത്തുംഗ പദവി ബ്രാഹ്മണീയ പദവിയാകുന്നു. ആ കുലത്തിൽ ജനിക്കണം എന്നില്ല കേട്ടോ, ഗുണം അനുസരിച്ചാണ് കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മള് ആരും ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് വിഷമിക്കുന്നു വേണ്ട. നമ്മുടെ ഗുണത്തിനനുസരിച്ചാണ് കുലം വരുന്നത്. കുറഞ്ഞ പക്ഷം ബ്രാഹ്മണ യോഗ്യത ഇല്ലാത്ത ഒരാൾക്ക് ഒരു ഭക്തനായി തീരുക സാധ്യമല്ല. അവരത്രയും ഇപ്പൊ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവര് അവരത്രയും പുണ്യം ചെയ്തവരായിരിക്കും. അപ്പൊ നമ്മള് അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. കഴിഞ്ഞ ജന്മത്തില് അവരത്രയും പുണ്യം ചെയ്തത് കൊണ്ടാണ് അവർക്ക് നല്ലൊരു ജന്മം കിട്ടിയത്. സദ്ഗുണ സമ്പന്നമാകിയാൽ മനുഷ്യ ജീവിതത്തിന്റെ ഉത്തമ പദവി ബ്രാഹ്മണീയ പദവിയാകുന്നു. കർമ്മത്താൽ ഒരാൾ മുൻപ് തന്നെ ബ്രാഹ്മണനാകുന്നു. കർമ്മത്താൽ അതാണ് പറയുന്നത്. കർമ്മത്താൽ ഒരാൾ മുൻപ് തന്നെ ബ്രാഹ്മണനാകുന്നു. എന്നാൽ അത് അന്തിമ തലമല്ല. മുകളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന അതുപോലെ യഥാർത്ഥ അതീന്ദ്രിയാവസ്ഥയിലായി തീരണമെങ്കിൽ അത്തരം ഒരു ബ്രാഹ്മണൻ ശുദ്ധ വൈഷ്ണവനായി തീരണം. ശരിക്കും ഒരു ബ്രാഹ്മണ പദവി കിട്ടണം എന്നുണ്ടെങ്കിൽ അയാൾ ആരായി തീരണം? വൈഷ്ണവൻ. എന്താ? വിഷ്ണു ഭക്തൻ. ഒരു ശുദ്ധ വൈഷ്ണവൻ മുക്താത്മാവാകുന്നു. മാത്രമല്ല വൈഷ്ണവൻ ബ്രാഹ്മണീയ പദവിക്കും അതീതനാകുന്നു. വൈഷ്ണവൻ എന്ന് പറയുന്നത് ബ്രാഹ്മണ പദവിക്കും മുകളിലാണ്. ബ്രാഹ്മണീയ പദവിയിലും ബ്രാഹ്മതത്വം പ്രഭുവിന്റെ കളി തീർന്നിട്ടുണ്ടാവല്ലേ പ്രഭു? ഹരേ കൃഷ്ണ. ഭാവാർത്ഥം കുറച്ചധികം. ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ പ്രഭു. സോറി. ശാസ്ത്രീയ ഭഗവത് വിജ്ഞാനത്തിന്റെ അഭാവമുള്ളതാകിയാൽ ഭൗതികാവസ്ഥയെ ബ്രാഹ്മണനും ബദ്ധാത്മാവാകുന്നു. അതാണ് ഭഗവത് വിജ്ഞാനം ഇല്ലെന്നുണ്ടെങ്കിൽ ആ ബ്രാഹ്മണനും ബദ്ധാത്മാവാകും, മുക്താത്മാവില്ല. ഒരാൾ ബ്രാഹ്മണീയ അവസ്ഥയും കടന്ന് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ മനസ്സിലാക്കാൻ വാസുദേവ പദവി പ്രാപിക്കേണ്ടതാണ്. ആത്മീയ പാതയിലുള്ള ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായുള്ള അധ്യയന വിഷയമാകുന്നു പരമദിവ്യോത്തമ പുരുഷ ശാസ്ത്രം. ഇത് ശരിക്കും
ഭാഗവതം എന്ന് പറയണേ എന്താണ്? ബിരുദാനന്തരം. ബിരുദമാണ് ഭഗവത്ഗീത. ബിരുദാനന്തരം, അതായത് അനന്തര നമ്മളൊക്കെ ബിരുദം. MA-കാരാണ്, മാസ്റ്റേഴ്സ് ഡിഗ്രിയിൽ പഠിക്കുന്നവരാണ്. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള അധ്യയന വിഷയം. പിന്നെ PhD ലെവൽ വരുമ്പോഴാണ് ഏതാവുക? മറ്റേ എന്താണ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഉള്ളത്? ഭക്തി വൈഭവം. ഭക്തിശാസ്ത്രി. അതല്ല, ബുക്കിന്റെ പേര്. ഹരേ കൃഷ്ണ. ചൈതന്യ ചരിതാമൃതം. ചൈതന്യ ചരിതാമൃതം. അതാണ് PhD ലെവലിൽ എത്തിയാലാണ് ചൈതന്യ ചരിതാമൃത മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പൊ നമ്മളൊക്കെ മാസ്റ്റേഴ്സ് ഡിഗ്രിയിലാണ്. പരമദിവ്യോത്തമ പുരുഷ ശാസ്ത്രം. മൂഢന്മാർ അഥവാ അല്പജ്ഞാനികളായവർ പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കുന്നില്ല. അവർ അവരുടെ മനോരഥം അനുസരിച്ച് കൃഷ്ണനെ വ്യാഖ്യാനിക്കുന്നു. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ. പരമാർത്ഥത്തെ ബ്രാഹ്മണ പദവിയിലായിരുന്നാൽ പോലും ഭൗതിക ഗുണങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തനാകാത്ത പക്ഷം ഒരാൾക്ക് പരമദിവ്യോത്തമ ശാസ്ത്രം മനസ്സിലാക്കാൻ സാധ്യമല്ല. യോഗ്യനായ ബ്രാഹ്മണൻ മുക്തിയുടെ ഉജ്ജീവാവസ്ഥയിൽ ഒരു വൈഷ്ണവനായി തീരുകയാൽ പരമദിവ്യോത്തമ പുരുഷൻ എന്തെന്ന് അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. അതായത് നമ്മുടെ മനസ്സിൽ ജ്ഞാനം കടന്നു വരുമ്പോൾ, മനസ്സ് ഒരു തെളിഞ്ഞു വരുമ്പോൾ, ഒരു ചിത്തശുദ്ധി വരുമ്പോൾ ജ്ഞാനത്തിലേക്കാണ് അത് നയിക്കുക. ഭഗവത് ഭക്തി യോഗമാകുമ്പോൾ അത് വിജ്ഞാനത്തിലേക്ക് വരും. നിസ്സംഗനായ ഒരാളുടെ മനസ്സിലാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം വൈരാഗ്യത്തിലൂടെ ഉള്ളിൽ പ്രകാശിക്കുന്നു. ഇത്രയാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറയാനുള്ളത്. ഹരേ കൃഷ്ണ. വാഞ്ച കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതി